പ്രളയത്തിൽ തകർന്ന കേരളത്തിന് അർഹമായ സഹായം കേന്ദ്ര സർക്കാർ നൽകുന്നില്ലെന്നും ദുരിതത്തിന്റെ ആഴം മനസ്സിലാക്കി അനുഭാവപൂർവമായ നിലപാടല്ല മോദി സർക്കാർ സ്വീകരിക്കുന്നതെന്നും വൈദ്യുതി വകുപ്പ് മന്ത്രി എം മണി. തമിഴ്നാട്ടിൽ നിന്നുള്ള വിവിധ സംഘടനകളുടെ സഹായം ഏറ്റുവാങ്ങി ഇടുക്കിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാർ കേരളത്തോട് അനുഭാവപൂർവമായ നിലപാടല്ല സ്വീകരിക്കുന്നത്. ഈ ഘട്ടത്തിലും കേരളത്തിന് അരിയും മണ്ണെണ്ണയും നൽകുന്നത് വില ഈടാക്കിയാണ്. തമിഴ്നാട്ടിൽ നിന്നെത്തിയ വ്യാപാരികളും കർഷക സംഘടനാ പ്രതിനിധികളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ പണവും ഭക്ഷ്യവസ്തുക്കളും ഏറ്റുവാങ്ങിക്കൊണ്ട് വൈദ്യുതി വകുപ്പ് മന്ത്രി എം മണി പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് സഹായം തരുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് അവിടെ സാധകമായിട്ടുള്ള നല്ല നിലപാടല്ല. 600 കോടി തന്നു. 600 കോടി കൊണ്ടൊന്നും ആകത്തില്ല. ഇനി തരാൻ തരാമെന്ന് പറയുന്നുണ്ട്. ലോകത്ത് പലരും തരും. ഐക്യരാഷ്ട്ര സംഘടന യുനെസ്കോ തരാമെന്ന് പറഞ്ഞു. അത് വേണ്ട, മേടിക്കാൻ പറ്റുകയല്ലെന്നാ കേന്ദ്ര ഗവൺമെൻറ്, മോഡിയുടെ ഗവൺമെൻറ് പറയുന്നത്. പല രാജ്യങ്ങളും നമുക്ക് സഹായിക്കും, പക്ഷേ അതൊന്നും വാങ്ങാൻ കേന്ദ്ര ഗവൺമെൻറ് സഹായിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് യഥാർത്ഥത്തിൽ അർഹിക്കുന്ന നിലയിൽ നമുക്ക് സഹായം നൽകുന്നില്ല. അരി തന്നതിന് പോലും വില മേടിക്കണം, വില ആണ് ഇപ്പോൾ ചോദിക്കുന്നത്. അരിശി തന്ന അരിശി അതിന് പോലും വില കൊടുക്കണം. ഇടുക്കി ജില്ലയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വർഷങ്ങളുടെ പരിശ്രമം കൊണ്ടേ ജില്ലയെ പഴയ രീതിയിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും മന്ത്രി പറഞ്ഞു. തമിഴ്നാട്ടിലെ ഏലം വ്യാപാരികളുടെ സംഘടനയുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ നിധിയിലേക്കായി സംഭാവന ചെയ്ത 10 ലക്ഷം രൂപയുടെ ചെക്കാണ് മന്ത്രി ഏറ്റുവാങ്ങിയത്. തമിഴ്നാട് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ 3.5 ടൺ ഭക്ഷ്യധാന്യവും ഇടുക്കിയിൽ എത്തിച്ചു. കഴിഞ്ഞ ദിവസം തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഒ പനീർസെൽവം സഹായവുമായി അതിർത്തി മേഖലയിൽ എത്തിയിരുന്നു. ന്യൂസ് ബ്യൂറോ, ഇടുക്കി. നവകേരള നിർമ്മാണത്തിന് രാജ്യാന്തര ധനകാര്യ ഏജൻസികളുമായി സംസ്ഥാന സർക്കാർ ചർച്ച ആരംഭിച്ചു. ചീഫ് സെക്രട്ടറിയുമായുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്നത് ലോകബാങ്ക്, ADB പ്രതിനിധികൾ. കേന്ദ്രസംഘം വൈകിട്ട് തിരുവനന്തപുരത്തെത്തും പ്രളയബാധിതരുടെ വായ്പയ്ക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയും ഇന്ന് യോഗം ചേരും. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ലെസ്ലി ജോൺ തത്സമയം ചേരുന്നുണ്ട്. ലെസ്ലി, ചർച്ച പുരോഗമിക്കുകയാണല്ലോ, വിശദാംശങ്ങൾ. ആനന്ദ്, ചർച്ച ചീഫ് സെക്രട്ടറിയുടെ ക്യാബിനിൽ പുരോഗമിക്കുകയാണ്. ADBയുടെയും ഒപ്പം തന്നെ ലോകബാങ്കിൻ്റെയും പ്രതിനിധികളാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാർ ധനകാര്യ വകുപ്പിൻ്റെ മന്ത്രാലയത്തിൻ്റെ പ്രതിനിധികളും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. 15 പേരാണ് ഈ സംഘത്തിലുള്ളത്. ഇവരുമായാണ് ഇപ്പോൾ ചീഫ് സെക്രട്ടറി പ്രാഥമികമായ ചർച്ച നടത്തുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുക്കുക എന്നുള്ളതാണ് പുനഃ കേരള സൃഷ്ടിക്ക് വേണ്ടി സർക്കാർ ഉദ്ദേശിക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ വായ്പ ലഭ്യമാക്കുന്ന തരത്തിലുള്ള ചർച്ചകളാണ് മുൻപോട്ട് വയ്ക്കുന്നതും. വൈകിട്ട് 4 മണിയോടുകൂടി മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയുമായും ഈ സംഘം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നുണ്ട്. UAE അടക്കമുള്ള വിദേശ രാജ്യങ്ങളുടെ സഹായം സ്വീകരിക്കേണ്ടതില്ല എന്ന കേന്ദ്ര നിലപാട് വന്നതോടുകൂടി കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി ഇല്ലാതെ തന്നെ വിദേശ സ്വകാര്യ പണമിടപാട് സ്ഥാപനവുമായി സംസ്ഥാനത്തിന് പണമിടപാട് നടത്താമെന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ADB അടക്കമുള്ള ലോകബാങ്ക് അടക്കമുള്ള പ്രതിനിധികളുമായി ഇപ്പോൾ സംസ്ഥാന സർക്കാർ ചർച്ച നടത്തുന്നത്. ഒരു നവകേരള പുനഃസൃഷ്ടിക്കായി അധികം പണം സമാഹരിക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ മുമ്പിലുള്ളത്. ഒപ്പം തന്നെ കർഷകരെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബാങ്കിങ് സമിതിയുമായി അവരുടെ വായ്പകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ബാങ്കിങ് സമിതിയുമായുള്ള ചർച്ച വൈകിട്ടോടുകൂടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. അല്പ നിമിഷം മുൻപ്, ഇൻഷുറൻസ് മേഖലയിലെ പ്രശ്നങ്ങൾ, അതായത് കർഷകരുടെ ഇൻഷുറൻസ് അവർക്ക് നൽകേണ്ട നഷ്ടപരിഹാരം സംബന്ധിച്ച് സംസ്ഥാന മാനദണ്ഡങ്ങൾ ഉണ്ടാക്കേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ച് എല്ലാം തന്നെ മുഖ്യമന്ത്രി ഇൻഷുറൻസ് കമ്പനികളുമായുള്ള ചർച്ച നടത്തിയിട്ടുണ്ട്. വൈകിട്ട് 4 മണിയോടുകൂടി കേന്ദ്ര സംഘം സംസ്ഥാനത്തേക്ക് എത്തുന്നുണ്ട്. കേന്ദ്ര സഹമന്ത്രി, ധനകാര്യ സഹമന്ത്രി അൻപു രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഇവിടേക്ക് എത്തുന്നത്. ഇവർ പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും കൃത്യമായ നഷ്ടപരിഹാരം നൽകേണ്ടത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കേന്ദ്രത്തിലേക്ക് നൽകുകയും ചെയ്യും. ഇതിനുള്ള നടപടികളാണ് ഇപ്പോൾ സംസ്ഥാനത്ത് വളരെ വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആനന്ദ്, ലെസ്ലി ജോണാണ് വിവരങ്ങൾ നൽകിയത്. കുട്ടനാട്ടിലെ മഹാശുചീകരണ യജ്ഞം 2ാം ദിനവും തുടരുന്നു. 60,000-ത്തോളം ആളുകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുട്ടനാടിനെ ശുചിയാക്കാനായി എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രളയക്കെടുതി ബാധിച്ച മേഖലകളിൽ ഒന്നാണ് കുട്ടനാട്. 2 ലക്ഷത്തോളം ആളുകൾക്കാണ് ഇവിടെ വീടുകൾ വിട്ട് ക്യാമ്പിലേക്ക് പോകേണ്ടി വന്നത്. വെള്ളത്തിലും ചെളിയിലും മുങ്ങിയ വീടുകൾ ശുചിയാക്കാൻ എല്ലാവിധ സംവിധാനങ്ങളും കുട്ടനാട്ടിൽ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ജില്ലാ കളക്ടർമാർക്ക് സർക്കാർ 330 കോടി രൂപ അനുവദിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഈ തുക അനുവദിച്ചത്. വിവിധ മേഖലയിലെ അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കാണ് സർക്കാർ 330 കോടി രൂപ ജില്ലാ കളക്ടർമാർക്ക് അടിയന്തരമായി അനുവദിച്ചത്. ഭക്ഷണത്തിനും വസ്ത്രത്തിനുമാണ് ഏറ്റവും കൂടുതൽ തുക നീക്കിവച്ചിരിക്കുന്നത്. 117.72 കോടി രൂപയാണ് ഇതിനായി വകമാറ്റിയിരിക്കുന്നത്. തകർന്ന വീടുകളുടെ പുനർനിർമ്മാണത്തിന് 99.85 കോടി രൂപയും ദുരിതബാധിതരായ കുടുംബങ്ങൾക്ക് ആശ്വാസധനമായി 18.08 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക വിളകളുടെ അടിയന്തര നഷ്ടപരിഹാരത്തിന് 51.75 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. 1.4 കോടി രൂപ മരുന്ന് വിതരണം, കുടിവെള്ള വിതരണം, വളർത്തുമൃഗ സംരക്ഷണം, ബോട്ടു തകർന്നവർക്കുള്ള സഹായം, നശിച്ച കാർഷിക ഉപകരണങ്ങൾക്ക് പകരം പുതിയത് വാങ്ങാനുള്ള സഹായം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കാം. സംസ്ഥാന ദുരന്ത നിവാരണ മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് തുക അനുവദിച്ചിരിക്കുന്നത്. അതാത് മേഖലകളിൽ അനുവദിച്ച തുക ചെലവാക്കുന്നതിന്റെ കണക്കുകൾ കളക്ടർമാർ യഥാസമയം സമർപ്പിക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. ന്യൂസ് ഡെസ്ക്, പീപ്പിൾ ടിവി. പ്രളയത്തെ തുടർന്ന് അടച്ചിട്ട നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇന്നു മുതൽ സർവീസുകൾ പുനരാരംഭിക്കും. ഉച്ചയ്ക്ക് 2 മണി മുതൽ ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകൾ ഒരേ സമയം ആരംഭിക്കാനാണ് തീരുമാനമെന്ന് സിയാൽ അറിയിച്ചു. വെള്ളപ്പൊക്കത്തിൽ 300 കോടിയുടെ നഷ്ടം സംഭവിച്ചതായും സിയാൽ അധികൃതർ അറിയിച്ചു. വെള്ളപ്പൊക്കത്തെ തുടർന്ന് കഴിഞ്ഞ 15 അടച്ചിട്ട വിമാനത്താവളമാണ് 2 ആഴ്ചയ്ക്ക് ശേഷം പ്രവർത്തന സജ്ജമായിരിക്കുന്നത്. റൺവേ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുകയും ജീവനക്കാരുടെ ലഭ്യത എയർലൈനുകൾ ഉറപ്പാക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് വിമാനത്താവളം പൂർണ്ണ നിലയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏകദേശം 300 കോടി രൂപയുടെ നഷ്ടം സിയാലിന് സംഭവിച്ചതായി അധികൃതർ പറഞ്ഞു. വിമാനത്താവളം സാധാരണ നിലയിലെത്താൻ 1000ത്തോളം ജീവനക്കാർ 24 മണിക്കൂറും യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചത്. 800 റൺവേ ലൈറ്റുകൾ, ജനറേറ്ററുകൾ, തകരാറിലായ വൈദ്യുതി വിതരണ സമ്പ്രദായം എന്നിവ പുനഃസ്ഥാപിച്ചു. തകർന്ന സൗരോർജ്ജ പ്ലാന്റുകളിൽ ഭൂരിഭാഗവും പുനഃസ്ഥാപിക്കുകയും 20 മെഗാവാട്ടോളം സ്ഥാപിത ശേഷി കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. 2.5 കിലോമീറ്റർ ചുറ്റളവിൽ താൽക്കാലിക മതിലും നിർമ്മിച്ചു. 20-ാം തീയതി തുടങ്ങിയ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളാണ് വിമാനത്താവളത്തെ സാധാരണ നിലയിലെത്തിച്ചതെന്നും സിയാൽ അറിയിച്ചു. ഉച്ചയ്ക്ക് 2 മണി മുതൽ ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകൾ ഒരുമിച്ച് തുടങ്ങാൻ കഴിയും വിധമാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരിക്കുന്നത്. ഇന്നുച്ചയോടെ നേവൽ ബേസിൽ നിന്നുള്ള സർവീസുകൾ അവസാനിക്കും. നിലവിലുള്ള സമയപ്പട്ടിക അനുസരിച്ചാകും നെടുമ്പാശ്ശേരിയിൽ നിന്നും വിമാന കമ്പനികൾ സർവീസ് നടത്തുക. ഉച്ചയ്ക്ക് 2 മണിക്ക് ആദ്യ വിമാനം സിയാലിൽ ലാൻഡ് ചെയ്യും. ആദ്യമായാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സർവീസുകൾ ദീർഘനാൾ നിർത്തിവെക്കേണ്ടി വന്നത്. 2 ആഴ്ചക്കാലം നീണ്ടുനിന്ന ആശങ്കകൾക്കൊടുവിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളം പ്രവർത്തന സജ്ജമായിരിക്കുന്നു. ഇന്നുച്ചയ്ക്ക് 2 മണി മുതൽ തന്നെ വിമാന സർവീസുകൾ പുനരാരംഭിക്കും. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും ക്യാമറമാൻ രാജു വർഗീസിനൊപ്പം KM ഉമേഷ്. മഹാപ്രളയത്തിന് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്ന് തുറന്നു. അധ്യയനം ആരംഭിക്കുന്നതിനോടനുബന്ധിച്ച് സ്കൂളുകളിൽ പ്രവർത്തിച്ചിരുന്ന ദുരിതാശ്വാസ ക്യാമ്പുകൾ മറ്റിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ ആലപ്പുഴ ജില്ലയിലെയും എറണാകുളം ജില്ലയിലെയും ചില സ്കൂളുകൾ ഇന്ന് തുറക്കില്ല. ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതിനെ തുടർന്നാണ് ഇത്. കൊച്ചി വരാപ്പുഴ സ്കൂളിൽ നിന്ന് ഇപ്പോൾ സിബി ജോസഫ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നുണ്ട്. സിബി, ഇന്ന് ക്ലാസ്സുകൾ അസൈൻ ചെയ്ത് ക്ലാസ്സുകളിലേക്ക് കുട്ടികളെ വിട്ട് ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ടോ, അതോ പൊതുവിൽ കുട്ടികളെ എല്ലാം ബോധവൽക്കരിക്കുന്ന അല്ലെങ്കിൽ ക്യാമ്പയിനിങ്ങിന്റെ ഒക്കെ ഭാഗമായുള്ള നടപടികളാണോ സ്കൂളിൽ നടക്കുന്നത്? വിശദാംശങ്ങൾ. ആനന്ദ്, ക്ലാസ് ഇന്ന് മുൻ നിശ്ചയിച്ച പോലെ തന്നെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഏകദേശം 1007 സ്കൂളിലെ 1000 സ്കൂളുകളും ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് പഠനം കൃത്യമായി ആരംഭിച്ചിട്ടില്ല. സ്കൂളിൻ്റെ ശുചീകരണ പ്രവർത്തനമുണ്ട്, അതോടൊപ്പം തന്നെ കൃത്യമായ ബോധവൽക്കരണവും, കൂടാതെ തന്നെ പുസ്തകങ്ങളും മറ്റുമെല്ലാം തന്നെയും നഷ്ടപ്പെട്ടതിന് കണക്കെടുപ്പ് എല്ലാം തന്നെയും ഇന്ന് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വരാപ്പുഴ സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിലാണ്. ഇവിടെ ഏകദേശം വരാപ്പുഴ പുഴയോട് ചേർന്ന ഒരു 100 മീറ്റർ ഭാഗത്താണ് ഈ സ്കൂളുള്ളത്. ഇവിടെ ഏകദേശം ഭിത്തിക്ക് പകുതി വരെ തന്നെ വെള്ളം കയറിയിരുന്നു. ഇവിടെ സ്കൂളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ശുചീകരിച്ച് ഇപ്പോൾ പ്രവർത്തനയോഗ്യമാക്കിയിട്ടുണ്ട്. ഈ സ്കൂളിലെല്ലാം തന്നെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്കൂളിലെ തന്നെ കുട്ടികൾ ഉൾപ്പെടെ ഇവിടെ പഠിക്കുന്ന കുട്ടികളും ഈ തൊട്ടടുത്ത് പ്രളയക്കെടുതി അനുഭവിച്ച കുട്ടികൾ തന്നെയാണ്. ഇവിടെ നിരവധി പേരുടെ പുസ്തകങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, യൂണിഫോം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ഇവരെല്ലാം തന്നെ ഇന്ന് വളരെ സന്തോഷിക്കുന്ന മുഖത്തോടുകൂടി തന്നെ സ്കൂളിൽ എത്തിയിരിക്കുന്നു. എങ്ങനെയാണ് സ്കൂൾ, വീട്ടിൽ വെള്ളം കയറിയായിരുന്നോ? പുസ്തകങ്ങളെല്ലാം പൊക്കത്തോട്ട് എടുത്തു വെച്ച്. ഞങ്ങള് കാക്കനാട്. പുസ്തകങ്ങളൊക്കെ മേളിലേക്ക് കയറ്റി വെച്ചായിരുന്നു. ഞങ്ങള് പനങ്ങാടാണ് താമസിച്ചത്. അല്ല, ഒരു ആന്റിയുടെ വീട്ടിലായിരുന്നു. ഇല്ല, യൂണിഫോം ഒക്കെ പോയി. പുസ്തകങ്ങളൊക്കെയാ? പുസ്തകങ്ങൾ പകുതി പോയി. കഴിഞ്ഞിരുന്നേ
തീർച്ചയായും ഇത് തന്നെയാണ് ആനന്ദ്, കുട്ടികളുടെ ഒക്കെ അവസ്ഥ. എല്ലാവരുടെയും യൂണിഫോം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതോടൊപ്പം തന്നെ പുസ്തകങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ സ്കൂളിൽ തന്നെ വലിയൊരു നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ബെഞ്ചും ഡെസ്കും എല്ലാം തന്നെ ഇപ്പോൾ വൃത്തിയാക്കി വരുന്നതേ ഉള്ളൂ. ഇവിടെ പ്രധാന അധ്യാപകർ തന്നെ നമ്മുടെ അടുത്തുണ്ട്. ടീച്ചർ, എന്തൊക്കെ കാര്യങ്ങളാണ് നഷ്ടപ്പെട്ടത്? ഇല്ലേ, സ്കൂളിൽ എങ്ങനെയാണ് വീണ്ടും ഒരു പുനർനിർമ്മാണം ചെയ്തത്? പുനർനിർമ്മാണം ചെയ്യാനായിട്ട് ഒരു 10 ദിവസം പിടിച്ചെങ്കിലും ഇനിയും ഒരു വർഷമെങ്കിലും അത് പിടിക്കും. പൂർണ്ണമായിട്ടും വൈറ്റ് വാഷ് ചെയ്ത് അത് പഴയൊരു അവസ്ഥയിലേക്ക് ആക്കുവാനായിട്ട്. നഷ്ടപ്പെട്ട വസ്തുക്കൾ ഒത്തിരിയുണ്ട്. കമ്പ്യൂട്ടർ ലാബില് ലാപ്ടോപ്പും പിന്നെ അതിനോടനുബന്ധിച്ചുള്ള എല്ലാവരും, പിന്നെ സ്മാർട്ട് ക്ലാസ് റൂമിൻ്റേതായിട്ടുള്ള 5 ക്ലാസ് റൂമിൻ്റേത് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ലൈബ്രറി ബുക്ക്സ്, ഓഫീസ് റൂമിലെ കുറച്ച് ഫയലുകൾ, കിച്ചൺ മെറ്റീരിയൽസ്, പിന്നെ ഫുഡ് ഐറ്റംസ്, ഇതെല്ലാം കുറേ നഷ്ടപ്പെട്ടു. പിന്നെ ഗ്രൗണ്ട് നമ്മൾ ചെളി നിറഞ്ഞ ഒരവസ്ഥയായിരുന്നു. തീർച്ചയായും ഇത്തരത്തിലൊരു വലിയൊരു നാശനഷ്ടമാണ് ഉണ്ടായത്. എന്തായാലും അധ്യാപകരും അനധ്യാപകരും കൂടാതെ തന്നെ അധ്യാപകർ തന്നെ വീടുകളിലെല്ലാം തന്നെ എത്തിയാണ് ഇവിടെ വലിയൊരു ശുചീകരണ പ്രവർത്തനം നടത്തിയത്. മാത്രമല്ല കുട്ടികൾ തന്നെ വലിയ രീതിയിലെല്ലാം ശുചീകരണ പ്രവർത്തനം നടത്തി. എങ്ങനെയാണ് സ്കൂള് ഇപ്പോൾ പഴയ രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്? എന്തായാലും ഇപ്പോഴും പ്രവർത്തനം തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചവരെയാണ് ക്ലാസ് ഉള്ളൂ എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം അടുത്ത ദിവസം മുതലാണ് കൃത്യമായ പാഠ്യപദ്ധതികൾ ആരംഭിക്കുകയുള്ളൂ. എന്തായാലും പുസ്തകങ്ങൾ, നഷ്ടപ്പെട്ട പുസ്തകങ്ങളുടെ ഒരു കണക്കെടുപ്പാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഏകദേശം 2-3 ദിവസത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായ രീതിയിൽ ഈ പഠനം ആരംഭിക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആനന്ദ്, സിബി, അതുപോലെ തന്നെ കുട്ടികളെല്ലാം നല്ല ഉത്സാഹത്തിൽ തന്നെയാണോ? ഏതെങ്കിലും തരത്തിലുള്ള ഭയാശങ്കകൾ അവരുടെ മനസ്സിലുണ്ടോ? ഇവരുടെ ഏതെങ്കിലും കൂട്ടുകാരിനെയും ക്യാമ്പുകളിൽ ആയതിന്റെ ഭാഗമായി സ്കൂളിലേക്ക് ക്ലാസ്സിലേക്ക് എത്താൻ കഴിയാത്ത വിഷമം ആരെങ്കിലും പങ്കുവെക്കുന്നുണ്ടോ സിബി? തീർച്ചയായും കുട്ടികളുടെ ഒരു ഭയാശങ്ക മുഖത്തില്ലെങ്കിൽ പോലും ഇവരെല്ലാം തന്നെയും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന്. എന്നാൽ നമുക്ക് ഇവരോട് തന്നെ അത് ചോദിക്കേണ്ടിരിക്കുന്നത്, പേടിച്ചു പോയാന്നോ ശരിക്കും? ആദ്യം വെള്ളം കയറിയപ്പോൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. വെള്ളം കയറി തുടങ്ങിയപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, എന്ത് ഇനി എവിടെ പോകണം എന്നുള്ള ഒരു പേടിയുണ്ടായി. അത് ഇപ്പോൾ വെള്ളം ഇറങ്ങിയാലും ഇപ്പോൾ തീരുന്നില്ല. വീടൊക്കെ ക്ലീൻ ചെയ്യേണ്ടി വരും. പിന്നെ സാമ്പത്തികമായി കുറേ അധികം ബുദ്ധിമുട്ട് എല്ലാവർക്കും വന്നിട്ടുണ്ട്. അത് വളരെയധികം നാശം എല്ലാവർക്കും, ഭയങ്കര നാശനഷ്ടം ഉണ്ടായെന്ന് തന്നെ പറയാം. കുട്ടികളാരെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പിലുണ്ടോ ഇപ്പോഴും? ഇപ്പോഴും എൻ്റെ സ്കൂൾ ക്ലാസ്സിലില്ലെങ്കിലും ചില കൂട്ടുകാരികളൊക്കെ ദുരിതാശ്വാസ ക്യാമ്പിലുണ്ട്. അവർക്ക് വളരെയധികം വിഷമമാണ്. ഇനി എങ്ങനെ ഫേസ് ചെയ്യും, വീടൊക്കെ എങ്ങനെ ഫേസ് ചെയ്യും? പിന്നെ വളരെയധികം അവരോട് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കടം തോന്നും. അത് എത്രയൊക്കെ അവർ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. പേടിച്ചു പോയി. അവിടെ വെള്ളമൊക്കെ കയറി ആകെ നശിങ്ങി. വീട്ടിലവസ്ഥ എന്താണ്? കുഴപ്പമില്ല. എൻ്റെ വീട്ടില് വെള്ളം കയറി മുങ്ങി. ഞാൻ താമസിക്കുന്ന കസിൻ്റെ വീട്ടിലാണ്. അതുകൊണ്ട് എനിക്കത് കുഴപ്പമില്ല. എൻ്റെ അമ്മക്കൊക്കെ ക്യാമ്പിലൊക്കെ പറയുമ്പോൾ ഭയങ്കര സങ്കടം. ക്യാമ്പിൽ തന്നെയാണോ? ഇല്ല, വീട്ടിൽ വന്ന്. തീർച്ചയായും അതിൻ്റെ ദുഃഖങ്ങളും അവർക്ക് ഉണ്ട്. എന്തായാലും ഇവരെല്ലാം തന്നെയും ഒരു അതിജീവനത്തിൻ്റെ പാതയിൽ കൂടി കടന്നു പോവുകയാണ്. സ്കൂളുകൾ, നിരവധി സ്കൂളുകളുണ്ട് എറണാകുളം ജില്ലയിൽ. ഏകദേശം 7 സ്കൂളുകൾ ഇന്നും പ്രവർത്തിക്കുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റ് 250 സ്കൂളുകൾ ഇവിടെ ദുരിതാശ്വാസ ക്യാമ്പുകളായിരുന്നു. ഇതിൽ 117 സ്കൂളുകൾ ഏകദേശം വെള്ള പ്രളയക്കെടുതി നേരിട്ട് അനുഭവിച്ചു. 80 സ്കൂളുകളുടെ അവസ്ഥ വളരെ സാരമാണ്. എങ്കിൽ പോലും ഇതെല്ലാം തന്നെ ഒരു അതിജീവനത്തിൻ്റെ പാതയിൽ കൂടി പോകുന്നു. എല്ലാ ശുചീകരണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ട് വരികയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതലും എല്ലാ സ്കൂളുകളും തുറക്കും. 31-ാം തീയതിയോട് കൂടി തന്നെ ജില്ലയിലെ എല്ലാ സ്കൂളുകളും തുറക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 7 സ്കൂളുകൾ ഒഴിച്ച് ബാക്കി എല്ലാ തന്നെയും സ്കൂളുകളും ഈ ജില്ലയിൽ ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ആനന്ദ്, വ്യക്തമാണ്. സിബി ജോസഫാണ് കൊച്ചിയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് സമഗ്രമായ വിവരങ്ങൾ തത്സമയം നൽകിയത്. ചില കുട്ടികളുടെയെങ്കിലും മനസ്സിൽ ചില ആശങ്കകൾ ബാക്കിയുണ്ട് എന്ന കാഴ്ചകൾ കൂടി നമ്മൾ കാണുന്നു. വലിയ കരുതൽ സ്കൂളിൽ അധികൃതർ സ്വീകരിക്കേണ്ടതായുണ്ട്, നാട്ടുകാർ സ്വീകരിക്കേണ്ടതായുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. മറ്റൊരു നിർണായക വാർത്ത കൂടി. ഡാമുകൾ തുറന്നു വിട്ടതല്ല കേരളത്തിലെ പ്രളയത്തിന് കാരണമെന്ന് കേന്ദ്ര പ്രളയ മുന്നറിയിപ്പ് വിഭാഗം മേധാവി പറഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ദില്ലിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ശരത് നൽകും. ശരത്, ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ മഴയാണ് കേരളത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്നത്. ഇപ്പോൾ പങ്കുവയ്ക്കാൻ കഴിയുന്ന ഈ നിർണായകമായ വിവരങ്ങൾ എന്താണ്?
ആ ആനന്ദ്, കേരളത്തിലെ പ്രളയത്തിന് കാരണമായത് ഡാമുകൾ എല്ലാം തന്നെ തുറന്നുവിട്ടതാണ് എന്നുള്ള നിലയിൽ വലിയ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെല്ലാം തന്നെ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഒരു പ്രചരണം സംഘടിപ്പിച്ചിരുന്നു. ഡാമുകൾ തുറന്നതാണ് ഇത്ര വലിയൊരു പ്രളയത്തിന് കാരണം എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചായിരുന്നു പ്രചരണം ഉണ്ടായത്. എന്നാൽ ആ ഒരു പ്രചരണം തെറ്റാണ് എന്നും ഡാമുകൾ തുറന്നതല്ല ഈ ഒരു പ്രളയത്തിന് കാരണമെന്നുമാണ് ഇപ്പോൾ പ്രളയ മുന്നറിയിപ്പ് കേന്ദ്ര പ്രളയ മുന്നറിയിപ്പ് വിഭാഗം അധ്യക്ഷനായിട്ടുള്ള ജല കമ്മീഷൻ അധ്യക്ഷനായിട്ടുള്ള സുഭാഷ് ചന്ദ്ര വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു ദുരന്തത്തിന് ഇടയാക്കിയത് അപ്രതീക്ഷിതവും ശക്തവുമായ മഴയാണ്. ഡാമുകൾ ആ അപ്രതീക്ഷിതവും ശക്തവുമായ മഴയിൽ നിറഞ്ഞു. അതുകൊണ്ട് തന്നെ ഡാമുകൾ അതിവേഗം നിറയുകയും അതുപോലെ തന്നെ കേരളത്തിന്റെ ഭൂപ്രകൃതി ഈ പ്രളയത്തിന്റെ ആഘാതം കൂടുവാനും കാരണമായി എന്നാണ് ഇപ്പോൾ പ്രളയ മുന്നറിയിപ്പ് വിഭാഗം തലവനായ സുഭാഷ് ചന്ദ്ര വ്യക്തമാക്കിയിരിക്കുന്നത്. കയ്യേറ്റങ്ങളും വികലമായ വികസന നയങ്ങളും ഒക്കെ തന്നെ ഈ ഒരു പ്രളയത്തിന്റെ ആഘാതം കൂട്ടുകയും അതേസമയം 100 വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന ഒരു പ്രളയമാണ് കേരളത്തിൽ ഉണ്ടായത് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. തീർച്ചയായും ഡാമുകൾ തുറന്നതാണ് കാരണമെന്നുള്ള ഒരു പ്രചരണത്തെ അദ്ദേഹം പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. അതേസമയം ഈ വിഷയവുമായി സംബന്ധിച്ച് കേന്ദ്ര ജല കമ്മീഷൻ പ്രളയ മുന്നറിയിപ്പ് വിഭാഗം ഇതുവരെയായും അവർ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ എന്നും ഇപ്പോൾ സുഭാഷ് ചന്ദ്ര വ്യക്തമാക്കിയിട്ടുണ്ട്. ആനന്ദ്, വ്യക്തമാണ്, ശരത്താണ് വിവരങ്ങൾ നൽകിയത്. 100 വർഷത്തിൽ തന്നെ വലിയ മഴയാണ് കേരളത്തിലെ പ്രളയത്തിന് കാരണമായത് എന്ന സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ കൂടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വരുന്നു. വിശദാംശങ്ങളാണ് ദില്ലിയിൽ നിന്ന് ശരത് നൽകിയത്. പ്രളയത്തിൽ വ്യവസായ വാണിജ്യ മേഖലയ്ക്ക് 10,000 കോടിയിലധികം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി വ്യാപാരികൾ. 1,000,000 ചെറുകിട വ്യാപാരികളെയും പ്രളയം ദുരിത കയത്തിലാക്കി. ദുരന്തത്തിൽ നിന്ന് കരകയറാൻ വർഷങ്ങളെടുക്കുമെന്നാണ് വ്യാപാരികളുടെ കണക്കുകൂട്ടൽ. പ്രതിസന്ധി ഘട്ടത്തെ നേരിടാൻ സർക്കാർ കൈത്താങ്ങാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. കേരളം മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം പ്രളയത്തെ നേരിടുമ്പോൾ ജനങ്ങൾക്ക് മുൻപാകെ തങ്ങളുടെ നഷ്ടക്കണക്കുകൾ അവതരിപ്പിക്കേണ്ടതില്ല എന്നാണ് വ്യാപാരി വ്യവസായ സംഘടനകൾ തീരുമാനിച്ചത്. അതിഭീമമായ നഷ്ടമാണ് വൻകിട ചെറുകിട വ്യവസായ രംഗത്തുണ്ടായതെന്ന് വ്യവസായികൾ പറയുന്നു. പ്രളയത്തിൽ വീടും വ്യവസായ സ്ഥാപനങ്ങളും നഷ്ടപ്പെട്ടവർ ഏറെയാണ്. വ്യവസായ ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും വെള്ളം കയറി നശിച്ചു. എന്നാൽ കുടുംബത്തിലുണ്ടായ ദുരന്തത്തെ നേരിടുന്ന രീതിയിൽ എല്ലാ മേഖലയിലുള്ളവരെയും സർക്കാർ സംരക്ഷിച്ചു വരികയാണെന്ന് വ്യവസായിയായ ES ജോസ് പറഞ്ഞു. അധിക വായ്പാ സഹായം ഉൾപ്പെടെ നൽകിയാണ് KSIDC പോലുള്ള സർക്കാർ സ്ഥാപനങ്ങൾ വ്യാപാരികളെ സഹായിക്കുന്നതെന്ന് KSIDC ഡയറക്ടർ കൂടിയായ ES ജോസ് പറഞ്ഞു. KSIDC ഇപ്പോൾ ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നതും ഇതുപോലുള്ള വ്യവസായങ്ങൾക്കും ക്ഷീണം വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ക്ഷീണം മനസ്സിലാക്കിക്കൊണ്ട് അവരെടുത്ത വായ്പകൾ പോലും കുറച്ചുകൂടി നീട്ടിക്കൊടുത്തുകൊണ്ട് റീഷെഡ്യൂൾ ചെയ്ത് കൊടുത്തുകൊണ്ട് വേണ്ടി വന്ന അഡീഷണൽ ലോൺ കൊടുത്തുകൊണ്ടൊക്കെ അവരെ പുലർത്തിക്കൊണ്ടുവരും. കൃത്യമായ ആസൂത്രണത്തിലൂടെയുള്ള നവകേരള സൃഷ്ടിയാണ് സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നതിനാൽ വാണിജ്യ വ്യവസായ രംഗത്തിന് അത് ഏറെ ഗുണം ചെയ്യുമെന്ന പ്രത്യാശയിലാണ് വൻകിട ചെറുകിട വ്യവസായികൾ. പ്രളയത്തിൽ തകർന്നടിഞ്ഞ വ്യവസായ രംഗം പഴയപടിയാകാൻ ചുരുങ്ങിയത് 3 വർഷമെങ്കിലും എടുക്കുമെന്നാണ് വ്യാപാരികൾ ഒന്നടങ്കം പറയുന്നത്. എങ്കിലും വ്യവസായ രംഗത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ട സത്വര നടപടികൾ ഗവൺമെന്റ് കൈക്കൊള്ളുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. കൊച്ചിയിൽ നിന്നും KM ഉമേഷ്. പ്രളയത്തിൽപ്പെട്ട കന്നുകാലികളുടെ രക്ഷയ്ക്ക് സഹായഹസ്തമായി വൈക്കോൽ എത്തിച്ചു. കൊല്ലം തൃക്കരുവയിൽ നിന്നാണ് വൈക്കോൽ കുട്ടനാട്ടിലേക്ക് എത്തിച്ചത്. കൊല്ലം അങ്ങനെയാണ്. പ്രളയത്തിൽപ്പെട്ട മനുഷ്യർക്ക് മാത്രമല്ല മിണ്ടാപ്രാണികളായ കന്നുകാലികൾക്കും വേണ്ട ഭക്ഷണം ക്ഷീരകർഷകരിൽ നിന്ന് ശേഖരിച്ച് കുട്ടനാട്ടിലെത്തിച്ചു. കന്നുകാലികൾ പലതും ചത്തുമലർന്നു. ശേഷിക്കുന്നവയുടെ ജീവൻ സംരക്ഷിക്കുകയാണ് ലക്ഷ്യം. ദുരിതബാധിതർക്ക് ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ അവർ അവിടെ നിന്നും കന്നുകാലികൾക്ക് ആ ഭക്ഷണ സാധനങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടും തൃക്കരുവയിലെ സ്റ്റേഡിയം വാർഡിലെ യോജനകൾ സമാഹരിച്ച ഫണ്ട് ഉപയോഗിച്ച് വൈക്കോലും വാഴ പുല്ലുകൾ ഇതെല്ലാം സമാഹരിച്ചുകൊണ്ട് ഞങ്ങൾ ദുരിതബാധിത പ്രദേശമായ ഹരിപ്പാട്ടേക്ക് പോവുകയാണ്. കൊല്ലം തൃക്കരുവ പൂരം ഫുട്ബോൾ ക്ലബ്ബും KM ക്ലബ്ബും സംയുക്തമായാണ് ക്ഷീരകർഷകരുടെ സഹകരണത്തോടെ ഒരുപറ്റം മൃഗസ്നേഹികൾ വൈക്കോൽ ശേഖരിച്ചത്. തുടർന്നും കാലിത്തീറ്റ പ്രളയബാധിത മേഖലയിൽ എത്തിക്കുന്നത് തുടരും. ന്യൂസ് ബ്യൂറോ, കൊല്ലം.